Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് റെഡ്മിയുടെ ബഡ്സ് 3 ലൈറ്റിന്റെ. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ഇതിനെ പറ്റി ഇനിയും സംസാരിക്കാം. എന്നാൽ ടെസ്റ്റ് ആക്കുക. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. ഈ സിനാരിയോ ലാസ്റ്റിൻ്റെ ഡയറക്ട്ലി യൂസ് ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർപവറിംഗ്. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് വൈസർ ഓപ്പൺ വെച്ചാൽ ഈ സിനാരിയോ ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് സിനാരിയോ ആണ്. ഈ സിനാരിയോയിൽ കൂടുതൽ കാറ്റ് അകത്ത് പോവില്ല, കാരണം ഹെൽമെറ്റ് തന്നെ നമ്മളുടെ മൈക്ക് കവർ ചെയ്യുവാണ്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ വരുന്നില്ല. ഇതാണ് നിങ്ങളുടെ സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പിന്നെ വൈസർ ക്ലോസ് ആക്കിയാൽ ഈ സിനാരിയോയില് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര ഇല്ലായിരിക്കും. പക്ഷെ മെയിൻ പ്രോബ്ലം നിങ്ങളുടെ സ്വന്തം ഒച്ച എക്കോ ആവുന്നതാണ്. ഇപ്പം ഇവിടെ എക്കോ ആവുന്നുണ്ട്, അത് കാരണം എന്റെ ഒച്ച ഒത്തിരി ക്രാക്ലി ആവും, ഒത്തിരി ഡിസ്റ്റർബൻസ് വരും. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, നിങ്ങൾക്ക് കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കിട്ടുന്നില്ല. ഓക്കെ, ഇപ്പം നമ്മൾ സീരീസ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. 70 വാട്ടർ ഫൗണ്ടൻസ് അടുത്ത് ഇവിടെ ഒത്തിരി വെള്ളത്തിൻ്റെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, ഇപ്പം നമ്മൾ ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. നമ്മൾ സീരീസ് മോളും ആംനറ മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഹോങ്കിങ് സൗണ്ട് ഒക്കെ ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ ഒക്കെ ആണെങ്കിൽ ഞാനിപ്പം കീഴ്പോട്ടിലാണ് മോളിൽ. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, പിന്നെ ഒത്തിരി മെഷീൻസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്ന സൗണ്ട്, ഇവിടെ ടി വി ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, കൊച്ചുകളൊക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ കൂടുതൽ മൈക്ക് കൊടുക്കുന്നില്ല. എൻ്റെ ഒച്ച ക്ലിയർ ആണ്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. ബേസിക്കലി ഇത് ഏത് സിനാരിയോയിൽ യൂസ് ചെയ്താലും വെളിയിലത്തെ ഒച്ച ഒത്തിരി വരുന്നുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് ആണ്. ഇപ്പോൾ ഈ എൻറ്റയർ വീഡിയോയിൽ കേൾക്കുന്ന സൗണ്ട് ഈ ഇയർബഡിനാണ് വന്നത്. ഇപ്പോൾ നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇതിൻ്റെ ഒച്ച എത്ര ഇഷ്ടപ്പെട്ടുണ്ട്. ബേസിക്കലി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ ബേസ് ഒത്തിരി നല്ലതാണ്, സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്, ഇതിൻ്റെ ഫിറ്റും ഒത്തിരി നല്ലത്. ചെറുതാണ്, ഈസിലി ഇയറിൽ ഫിറ്റും. എനിക്ക് ഫിറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു, സൗണ്ട് ക്വാളിറ്റി ഒത്തിരി ഇഷ്ടപ്പെട്ടു, മൈക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം നിങ്ങൾ സ്വയം വീഡിയോ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഈ ഇയർഫോൺ ഇഷ്ടപ്പെട്ടു. മാത്രമേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.